മെയ് മാസത്തിന്റെ അവസാനത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ജോർഡമുർ എന്ന താരത്തിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകും. അതുമാത്രമല്ല മറ്റു ചില ട്രാൻസ്ഫർ അപ്ഡേറ്റുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അപ്പോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. സിക്വിൻ എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് സ്പിൻ ടു വിൻ ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല അക്കൗണ്ട് ഫുള്ളി വെരിഫൈ ആയാൽ 100 രൂപയുടെ ബോണസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് ക്രിക്കറ്റ്, ഫുട്ബോൾ തുടങ്ങിയ ഗെയിംസ് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിനിമം വിഡ്രോവൽ നിങ്ങൾക്ക് 500 രൂപയാണ്. ഇതൊരു മണി മേക്കിംഗ് റിലേറ്റഡ് ആയ ആപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസ്കിൽ തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. സോ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുവാനുള്ള ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, എനസ് പോവിച്ച താരത്തിന്റെ കോൺട്രാക്ട് എക്സ്പയർ ആയ കാര്യം. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം ചെന്നൈ എഫ് സി താരമായ സിപ്പോവിച്ച് വീണ്ടും ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷന് വേണ്ടി ടീമിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടി 18 അപ്പിയറൻസ് നടത്തിയ താരമാണ് ഇദ്ദേഹം. 2.2 കോടി രൂപയാണ് താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. എന്തായാലും മിക്കവാറും ചെന്നൈ എഫ് സി താരത്തെ നിലനിർത്തുവാൻ കൂടുതൽ സാധ്യത തന്നെയുണ്ട്. അങ്ങനെ മുഹമ്മദ് നസി അവരുടെ അടുത്ത സീസണിലേക്കുള്ള കോച്ചിനെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. മറ്റാരുമല്ല ആൻഡ്രി ചെർണീഷോ എന്ന വ്യക്തിയെയാണ് അവർ സൈൻ ചെയ്തിട്ടുള്ളത്. 53 വയസ്സുള്ള മോസ്കോ സ്വദേശിയാണ് ഇദ്ദേഹം. 2002 മുതലാണ് ഇദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ ആരംഭിക്കുന്നത്. അവസാനമായി ഇദ്ദേഹം പരിശീലിപ്പിച്ചത് ഡിനാമോ നോവി സാഡ് എന്ന ക്ലബിനെയാണ്. 4-2-3-1 ഇദ്ദേഹത്തിന്റെ ഇഷ്ട ഫോർമേഷൻ. മറ്റൊരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ബാസിയർമൻ എന്ന മുൻ ചർച്ചിൽ ബ്രദേഴ്സ് താരം അബു സേലം എന്ന ക്ലബിലേക്ക് ചേർന്നിരിക്കുകയാണ്. 29 വയസ്സുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷൻ കളിക്കുന്ന ഈ താരം കഴിഞ്ഞ സീസണിൽ ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി 15 അപ്പിയറൻസുകളാണ് നടത്തിയത്. 1.6 കോടി രൂപയാണ് താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ വരുന്നത്. ഐഎസ്എല്ലിലെ ഈസ്റ്റ് ബംഗാളിലെ താരമായ ആന്റണി പിൽക്കിങ്ടൺ എന്ന താരത്തിന്റെ മകനായ ലൂക്ക പിൽക്കിങ്ടനെ മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ടുള്ള ഒരു കോൺട്രാക്ടിൽ ഇദ്ദേഹത്തിന്റെ മകൻ ഒപ്പിട്ടിരിക്കുന്നത്. ലൂക്കയുടെ കളിമികവ് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണിത്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിംഗ് ചാനലിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് എഫ് സി ബാർസലോണ ഗെയിം പ്ലേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഗെയിമിംഗ് ചാനലിന്റെ പേര് അൻസിൽ കെയർ ഗെയിമിംഗ് എന്നാണ്. സോ കാണാത്തവരാണെങ്കിൽ ആ ചാനലിലെ ലിങ്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഇടാൻ ശ്രമിക്കാം. കഴിഞ്ഞ സീസണിലെ വിദേശ താരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ് ജോർഡൻ മുറെ. തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വരുന്നത്. ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ജോർഡൻ മുറയുടെ കോൺട്രാക്ട് എക്സ്പയർ ആയിരിക്കുകയാണ്. ഇനിയൊരു പുതിയൊരു കോൺട്രാക്ട് സൈൻ ചെയ്താൽ മാത്രമേ താരത്തിനടുത്ത സീസണിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. 25 വയസ്സുള്ള ജോർഡൻ മുറയാകട്ടെ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 19 അപ്പിയറൻസിൽ നിന്ന് 7 ഗോളുകളാണ് നേടിയത്. മികച്ചൊരു പ്രകടനം തന്നെയാണ് കഴിഞ്ഞ സീസണിൽ ജോർഡൻ മുറയുടെ ബൂട്ടുകളിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിച്ചത്. ജോർഡൻ മുറ നിലവിൽ ബ്ലാസ്റ്റേഴ്സുമായി യാതൊരു ബന്ധവുമില്ല. കാരണം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കരാറാണ് അവസാനിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഐഎസ്എല്ലിലെ എല്ലാ ക്ലബുകൾക്കും ഒരു ഏഷ്യൻ ഒറിജിൻ പ്ലെയറിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജോർഡൻ മുറ എന്ന താരത്തെ സ്വന്തമാക്കുവാൻ വേണ്ടി മറ്റു ക്ലബുകൾ രംഗത്ത് വരുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഇതുവരെ ജോർഡൻ മുറയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത കാര്യമൊന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തു വിടാത്തത് കൊണ്ട് തന്നെ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ നിലനിർത്തുവാൻ സാധ്യത വളരെ കുറവ് തന്നെയാണ്. എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കമന്റ് ആയി രേഖപ്പെടുത്തുക. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ വരുന്നവരെ സ്റ്റേ ട്യൂൺഡ് ഫ്രം ദിസ് ചാനൽ. ബൈ.